പൂർണ്ണത ദർശിക്കുമ്പോൾ എൻ ശൂന്യത ഞാൻ കണ്ടിടുന്നു. എത്ര ഭാഗ്യം ഈ ജീവിതം, അപ്പാ നിൻ സന്നിധി എത്ര സുഖം. ലൂക്കോസ് 14:13-14 വാക്യങ്ങൾ. നീ വിരുന്നു കഴിക്കുമ്പോൾ ദരിദ്രന്മാർ, അംഗഹീനന്മാർ എന്നിവരെ ക്ഷണിക്ക, എന്നാൽ നീ ഭാഗ്യവാനാകും. നിനക്ക് പ്രത്യുപകാരം ചെയ്യാൻ അവർക്ക് വകയില്ലല്ലോ. പ്രിയമുള്ളവരെ, എളിയവരായ നമ്മെ ദൈവം എത്രമാത്രം ആദരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തിരിക്കുന്നു. പ്രത്യുപകാരം ചെയ്യാൻ കഴിയാത്തവരെ കരുതുവാനും ആദരിക്കുവാനും തിരുവചനം നമ്മെ പഠിപ്പിക്കുക. കർത്താവ് നമ്മോട് ചെയ്തതും അത് തന്നെയല്ലേ. സ്വന്തം ജീവൻ തന്ന് നമ്മെ സ്നേഹിക്കുകയും പാപക്ഷമ നൽകുകയും ചെയ്തതിന് പകരം വയ്ക്കാൻ നമ്മുടെ പക്കൽ വല്ലതുമുണ്ടോ? നമ്മുടെ ചുറ്റുമുള്ള നിസ്സഹായരിൽ ചിലരെ ഒന്ന് കൈതാങ്ങുവാൻ കഴിഞ്ഞാൽ അത് അവർക്കും നമുക്കും വലിയ അനുഗ്രഹമായിരിക്കും. പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ല ദൈവമേ, ഞങ്ങളുടെ ചുറ്റുമുള്ള ആവശ്യക്കാരെ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. അവരെ സഹായിപ്പാൻ ഞങ്ങളുടെ കരങ്ങൾക്ക് ബലം തരണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.